ഹായ് ഫ്രണ്ട്സ്, മിറാക്കിൾസ് ഓഫ് ടെക് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണോട് എനേബിൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വന്നു വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ അൺലിമിറ്റഡ് ഫോളോസും അതുപോലെ തന്നെ ലൈക്സും എങ്ങനെയാണ് കൂട്ടുന്നതെന്നാണ് നോക്കുന്നത്. നമുക്ക് ഈ ഒരു അക്കൗണ്ട് കിട്ടിയിരിക്കുന്ന ഫോളോസ് എന്ന് പറയുമ്പോൾ 198 ഫോളോസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു സൈറ്റിൻ്റെ സഹായത്തോടാണ് നമ്മൾ ഈ ഫോളോസിനെ വർദ്ധിപ്പിക്കുന്നത്. സൈറ്റിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. ഈ പേജിൽ വന്നതിന് ശേഷം നിങ്ങളാണെങ്കിൽ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മളാണെങ്കിൽ ഒരു അക്കൗണ്ട് ലോഗിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇവിടെ ഒരു കാരണവശാലും നിങ്ങളുടെ ഒറിജിനൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ പാടില്ല. ഇവിടെ നിങ്ങളുടെ ഫേക്ക് അക്കൗണ്ട് മാത്രമേ ലോഗിൻ ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളുടെ ഫേക്ക് അക്കൗണ്ടിൽ ലോഗിൻ ചെയ്താലും നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം റിയൽ അക്കൗണ്ടിലേക്ക് നമുക്ക് ആ ഒരു ഫോളോസിനെ കയറ്റാൻ സാധിക്കും. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ആണെങ്കിൽ യൂസർ നെയിമും അതുപോലെ തന്നെ പാസ്വേഡാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ഫേക്ക് അക്കൗണ്ടിൻ്റെ യൂസർ നെയിമും പാസ്വേഡും നമുക്ക് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും അടിച്ചതിന് ശേഷം നമുക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ലോഗിൻ ചെയ്യാം. അപ്പം അതിനുശേഷം ഇങ്ങനെ ഒരു പേജിലേക്കാണ് വരുന്നത്. നമുക്ക് ആദ്യമേ നമ്മുടെ ഫോളോവേഴ്സിനെ നമുക്ക് കൂട്ടാം. അപ്പോൾ നിങ്ങളാണെങ്കിൽ നേരെ ഈ ഒരു ഫോളോ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. 200 കിടക്കുന്ന അതിനുശേഷം ഇവിടെ ആയിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട് ഏതൊരു അക്കൗണ്ടിലേക്കാണ് നമുക്ക് ആ ഒരു ഫോളോസിനെ കയറ്റേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ യൂസർ നെയിം നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്കാണെങ്കിൽ ആർക്കാണ് ആ ഫോളോസിനെ കയറ്റി കൊടുക്കുന്നത് വെച്ചാൽ ആ ഒരു വ്യക്തിയുടെ യൂസർ നെയിം നമുക്ക് വേണമെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. എനിക്ക് പ്രത്യേകിച്ച് ആരും കയറ്റാനില്ലാത്തതുകൊണ്ട് ഞാനെങ്കിൽ എൻ്റെ ഫേക്ക് അക്കൗണ്ടിൽ തന്നെയാണ് ആ ഒരു ഫോളോസിനെ കയറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോളോസിനെ കയറ്റുന്നുണ്ടെങ്കിൽ കമൻറ്റിലാണെങ്കിൽ നിങ്ങളുടെ യൂസർ നെയിം ടൈപ്പ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫോളോസിനെ കയറ്റി തരുന്നതായിരിക്കും അടുത്തൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് കഴിയുന്ന സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു പേജിലേക്കാണ് വരുന്നത്. നമ്മളാണെങ്കിൽ ഏതൊരു വ്യക്തിയുടെ യൂസർ നെയിമാണ് ടൈപ്പ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിയുടെ DP കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ 200 നടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കാണെങ്കിൽ താഴെയും 200 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൽ നിങ്ങൾ 200 എന്നൊന്നും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും കയറത്തൊന്നുമില്ല. പക്ഷേ നിങ്ങളാണെങ്കിൽ ഒരു 50 ടൈപ്പ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനെങ്കിൽ 50 എന്ന് പറഞ്ഞൊന്ന് ടൈപ്പ് ചെയ്യുകയാണ് ഇപ്പോൾ തൽക്കാലം. നിങ്ങൾക്ക് വേണമെങ്കിൽ 200 ടൈപ്പ് ചെയ്യാം. ചിലപ്പം കയറി പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുശേഷം നമുക്കാണെങ്കിൽ സ്റ്റാർട്ട് തന്നെ ഈ ഒരു ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ഓർഡർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഏകദേശം നമ്മുടെ ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒന്ന് കയറി നോക്കാം. നമുക്ക് എത്ര ഫോളോവേഴ്സ് കയറിയെന്ന് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് നേരെ മിനിമൈസ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് നമുക്കൊന്ന് കയറാം. ഞാൻ ഒന്ന് റീഫ്രഷ് ചെയ്യാണ്. അടിപൊളി മച്ചാന്മാരെ സെറ്റാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ ഫോളോവേഴ്സ് കാര്യങ്ങളെല്ലാം കയറിയിട്ടുണ്ട്. അപ്പോൾ ആണെങ്കിൽ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ എങ്ങനെയാണ് ലൈക്ക് കയറ്റുന്നത്, നമ്മുടെ ആ ഒരു പോസ്റ്റിന് എങ്ങനെയാണ് ലൈക്ക് കയറ്റുന്നുണ്ടെന്നാണ് നോക്കേണ്ടത്. നിങ്ങൾക്കാണെങ്കിൽ ആർക്കാണ് ആ ഒരു ലൈക്ക് കയറ്റി കൊടുക്കുന്നത് വെച്ചാൽ ആ ഒരു വ്യക്തിയുടെ പ്രൊഫൈലിൽ കയറുക. അതിനുശേഷം അവരുടെ പോസ്റ്റിൽ കയറുക. അതിനുശേഷം നിങ്ങളാണെങ്കിൽ ഏറ്റവും സൈഡിൽ 3 ഡോട്ട് ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരെ പോസ്റ്റിൻ്റെ ലിങ്ക് ഒന്ന് കോപ്പി ചെയ്തെടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ മിനിമൈസ് ചെയ്യാം. മിനിമൈസ് ചെയ്തതിന് ശേഷം നമുക്കാണെങ്കിൽ നമ്മുടെ ആ പഴയ സൈറ്റിൽ തന്നെ കയറാം. എന്നിട്ട് കുറച്ച് മേപ്പോട്ട് വരിക. അതിനുശേഷം 150 എന്ന് പറഞ്ഞാൽ കിടക്കുന്ന ഈ ഒരു ഭാഗത്ത് നമുക്കാണെങ്കിൽ ക്ലിക്ക് ചെയ്യാം. അതിനു മുമ്പ് നമുക്കാണെങ്കിൽ ആ ഒരു പോസ്റ്റിന് എത്ര ലൈക്ക് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. ലൈക്ക് കാര്യങ്ങളൊന്നുമില്ല, ലൈക്ക് 0 ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ലൈക്ക് കയറ്റാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ സമയത്ത് താഴെ ആണെങ്കിൽ നമ്മളത് ചോദിച്ചിട്ടുണ്ട്. ആ ഒരു പോസ്റ്റിൻ്റെ ലിങ്ക് ഇവിടെ കോപ്പി ചെയ്യാൻ പറയുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് കോപ്പി ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കാണെങ്കിൽ നമ്മുടെ ലിങ്ക് കോപ്പി ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്കാണെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യാം. $150 തന്നെ വന്ന് കിടപ്പുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ പിക്ക് ഏത് പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിക്കും കൂടെ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ലോഡാവുന്നുണ്ട്. നമുക്കൊന്ന് ഇച്ചിരി വെയിറ്റ് ചെയ്യാം. ഇവിടെ 150 മാറി 90 നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആണെങ്കിൽ കയറുന്നുണ്ട്.
അപ്പോൾ നമ്മളാണെങ്കിൽ ലൈക്ക് കയറുന്ന സ്റ്റോപ്പായിട്ടുണ്ട്. 150 നമ്മൾ കൊടുത്തത്, മൊത്തത്തിൽ 140 കയറിയുള്ളൂ. ഓക്കെ, നമുക്ക് അതിന് മിനിമൈസ് ചെയ്തിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊന്ന് കയറാം. നമുക്ക് ആ ലൈക്ക് കാര്യങ്ങൾ കിട്ടിയൊന്ന് നോക്കാം. എന്നിട്ട് ഞാൻ റീഫ്രഷ് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ആ ഒരു പോസ്റ്റ് കയറി നോക്കാം. 15 ലൈക്ക് നമുക്ക് ഈ ഒരു പോസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഇവിടെ 0 ആയിരുന്നു, നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അപ്പോൾ ആണെങ്കിൽ 15 ലൈക്ക് നമുക്കാണെങ്കിൽ ഈ ഒരു പോസ്റ്റിന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് അക്കൗണ്ട് ലോഗൗട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. നിങ്ങളൊരു ഇതുപോലത്തെ ഏത് വെബ്സൈറ്റിൽ കയറിയാലും നിങ്ങൾ ലോഗൗട്ട് ചെയ്യാതെ ഇറങ്ങാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഞാൻ നേരെ ആണെങ്കിൽ ആ വെബ്സൈറ്റിൽ കയറിയിട്ട് ലോഗൗട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏറ്റവും ടോപ്പിലാണെങ്കിൽ ഒരു സെറ്റിങ്സിൻ്റെ പോലത്തെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഈ താഴെയായിട്ട് നമുക്ക് ലോഗൗട്ട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം ലോഗൗട്ട് ആയിട്ടുണ്ട്. അപ്പം ഇത്രയ്ക്ക് ഇന്നത്തെ ഉള്ളൂ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.